ഹായ് ഫ്രണ്ട്സ്, ഒരു അടിപൊളി സൂപ്പർ ടേസ്റ്റി ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഈ ചിക്കൻ കറി നമുക്ക് ഗസ്റ്റ് ഒക്കെ ഉള്ളപ്പോൾ ഫ്രൈഡ് റൈസിന്റെ കൂടെയോ അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൂരി എന്ന് വേണ്ട എന്തിൻ്റെയും കൂടെ നല്ല ടേസ്റ്റിയായി വിളമ്പാവുന്നതാണ്. ഈ കറി ഉണ്ടാക്കാൻ ആദ്യം ചെയ്യേണ്ടത് സവാള കനം കുറച്ച് അരിഞ്ഞ് പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. സവാളയുടെ മുഴുപ്പനുസരിച്ച് 3-4 സവാള ചേർക്കാവുന്നതാണ്. സവാളയുടെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറാകുമ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് സവാള വഴറ്റിയ അതേ പാത്രത്തിലേക്ക് കുറച്ചുകൂടി എണ്ണ ചേർത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും വഴറ്റിയെടുക്കാം. അതിനുശേഷം തക്കാളി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കാം. തക്കാളി നന്നായി വെന്ത് കഴിയുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം മല്ലിപ്പൊടി ചേർക്കുക. ഇതിനുശേഷം കാശ്മീരി ചില്ലി പൗഡറും നമ്മുടെ സാധാരണ മുളക് പൊടിയും തുല്യ അളവിൽ ചേർക്കുക. കറിക്ക് നല്ലൊരു റെഡ് കളർ കിട്ടാനാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്. ഇനി വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ മസാലയിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ചെറു തീയിൽ ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ചിക്കൻ വേവുന്നതിനിടയ്ക്ക് 1 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്തത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. തൈര് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം 1 ടീസ്പൂൺ കസൂരി മെത്തി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി ഈ കറി മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ അപ്പം, ഇടിയപ്പം, ചപ്പാത്തി എന്ന് വേണ്ട എന്തിൻ്റെയും കൂടെ ഒരു നല്ല കോമ്പിനേഷനാണ് ഈ കറി. താങ്ക്സ് ഫോർ വാച്ചിങ് ഫ്രണ്ട്സ്. ഹാപ്പി കുക്കിംഗ്.